ഹലോ എവ്രി വൺ, ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ഹെയർ സ്റ്റൈൽ വീഡിയോ ആണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ഹെയർ സ്റ്റൈലായിട്ടുള്ള വാട്ടർഫോൾ ബ്രെയ്ഡാണ് ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ലോങ് ഹെയറും എൻ്റെ ഹെയർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഹെയർ സ്റ്റൈലൊന്നും ഹോൾഡ് ചെയ്യില്ല, അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോകും. അതുകൊണ്ട് ഞാൻ മോസ്റ്റ്ലി എൻ്റെ ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് ലൂസ് ഹെയർ ആണ്. ബട്ട് ഈ വാട്ടർഫോൾ ബ്രെയ്ഡ് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാൻ തോന്നി. അപ്പോൾ ഞാൻ അതെങ്ങനെയാണ് ചെയ്തതെന്ന് കൂടെ കാണിച്ചു തരാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ നമുക്ക് എല്ലാ വീഡിയോസും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ. ഏറ്റവും ആദ്യം നമുക്ക് നമ്മുടെ ഹെയർ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യണം. അതിന് ടാങ്കിളൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ഹെയറിൻ്റെ ഫ്രണ്ട് സെക്ഷനിലുള്ള ഒരു വലിയ സ്ട്രാൻഡ് ഓഫ് ഹെയർ നമ്മൾ എടുക്കുകയാണ്. എന്നിട്ട് അതിനെ നമുക്ക് ഒരു 3 സ്ട്രാൻഡ് ബ്രെയ്ഡ് ഉണ്ട്, അതായത് ഒരു സാധാരണ ഒരു 3 ഇങ്ങനെ പിന്നിടുക. ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും സെയിം പ്രൊസീജിയർ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വലിയൊരു സ്റ്റാൻഡ് ഓഫ് ഹെയർ എടുത്തിട്ട് അതിനെ 3 പിന്നിടുകയാണ്. എന്നിട്ട് നമുക്കൊരു ഇലാസ്റ്റിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹെയർ ടൈ വെച്ചിട്ട് അതിനെ ഒന്ന് സെക്യൂർ ചെയ്തിടാം. പക്ഷേ ഇത് ഞാൻ കുറേ പ്രാവശ്യം ചെയ്തു, അത് നിൽക്കുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറേ പ്രാവശ്യം ഇത് ചെയ്തു. അടുത്ത് നമുക്ക് നെക്സ്റ്റ് സൈഡും ഇതേപോലെ ചെയ്യണം. ഇതിനെയും ഇതേപോലെ ഒരു എലാസ്റ്റിക് വെച്ചിട്ട് നമുക്ക് സെക്യൂർ ചെയ്യാം. അങ്ങനെ അതൊരു വിധം നമ്മൾ ടൈ ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഹെയർ സ്റ്റൈലിലേക്ക് കിടക്കാം. അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ ടൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഹെയറിൻ്റെ തൊട്ടടുത്തുള്ള സെക്ഷനിൽ നിന്നും ഒരു സ്ട്രാൻഡ് എടുക്കുക. ഒരു വലിയ സ്ട്രാൻഡ് ഓഫ് ഹെയർ എടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് ഇപ്പം നമ്മൾ പിന്നിട്ട ഹെയർ ഉണ്ടല്ലോ, അപ്പം അതിലൂടെ നമ്മൾ അപ്പോഴും എടുത്തു വച്ചിരിക്കുന്ന ആ ഹെയർ സ്റ്റാൻഡിനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സെയിം പ്രൊസീജിയർ തൊട്ടടുത്തുള്ളൊരു ഹെയർ സ്റ്റാൻഡ് കൂടെ നമ്മൾ എടുക്കുക. എന്നിട്ട് ഈ പിന്നിട്ടതിലൂടെ അതിനെ വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലാവുണ്ടല്ലോ അല്ലേ? സെയിം പ്രൊസീജിയർ തന്നെ നമ്മൾക്ക് എത്രത്തോളം പോകാൻ പറ്റുമോ അത്രയും പോവാം. ഹെയറിൻ്റെ ബാക്ക് സൈഡ് വരെ ഞാനതിനെ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതേ പ്രൊസീജിയർ നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം.
നമുക്ക് വേണമെങ്കിൽ സ്റ്റൈലിംഗ് ജെല്ലും ക്രീമും ഒക്കെ ഉപയോഗിക്കാം. ഞാൻ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല. വേണമെങ്കിൽ അതൊക്കെ യൂസ് ചെയ്ത് സെറ്റ് ചെയ്തൊക്കെ വെക്കാം. പക്ഷേ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഹെയർ സ്റ്റൈൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഹെയറിൻ്റെ ബാക്ക് സൈഡ് വരെ പോയിട്ട് ഒരു നോർമൽ ഒരു പിന്ന് വെച്ചിട്ട് നമുക്കതിനെ സെക്യൂർ ചെയ്യാം. ഇതേ പ്രൊസീജിയർ നമ്മൾ റൈറ്റ് സൈഡിലും ചെയ്യണം. റൈറ്റോ ലെഫ്റ്റോ? റൈറ്റ് സൈഡ്. അപ്പോൾ കണ്ടോ, അതിങ്ങനെ ഒരു താഴത്തേക്ക് ഇങ്ങനെ ഒരു വാട്ടർഫോൾ ലുക്കിലാണ് നിൽക്കുന്നത്. ഇതേ പ്രൊസീജിയർ നമ്മൾ ബാക്ക് വരെ ചെയ്തിട്ട് ഞാനിതിനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാം കൂടെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ആ ഹെയർ ടൈനെ അങ്ങോട്ട് മാറ്റി. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ക്ലിപ്പോ ഫ്ലവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് ഇനി ഇങ്ങനെ ഭംഗിയൊക്കെ ആക്കാം. ഞാൻ ചുമ്മാ ഒരു ഹെയർ പിൻ വെച്ചു, കാരണം ഞാൻ ജസ്റ്റ് കാണിച്ചു തരിക എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു ഹെയർ പിൻ വെച്ചിട്ട് അത് സെക്യൂർ ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർഫോൾ ബ്രെയ്ഡ്. വേണമെങ്കിൽ നമുക്ക് ഹെയർ സെറ്റിംഗ് സ്പ്രേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അടിച്ച് ഇതാക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യണം, എന്നിട്ട് എന്നോട് പറയണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോയുമായി കാണാം. താങ്ക് യു സോ മച്ച്. ബൈ.